ഒക്കെ മറക്കാൻ പറഞ്ഞിട്ട് വീണ്ടും അതൊക്കെ ചിന്തിച്ചിരിക്കുകയാണോ? പിന്നെ ചിന്തിക്കാതെ അറിച്ചറിയാനും തൂത്താ പോകാനും ഇത് പൊടിയഴുക്കൊന്നുമല്ല, മനുഷ്യന്റെ ജീവിതം. അങ്ങോട്ട് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്റെ ജീവിതം തകരരുത്, പിന്നെ എന്റെ മനസ്സിന്റെ സ്വസ്ഥതയ്ക്കും വേണ്ടിയാ ഞാൻ അങ്ങോട്ട് പോയത്. അവരാദ്യമോനെ തടയുക, അതെനിക്കറിയാം. ഞാൻ വിളിച്ചപ്പോ അവൻ ഇറങ്ങി വരാൻ തയ്യാറായത്. ദുർഗമ്മ ഒന്ന് ഇടപെട്ടത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ആദ്യം അമ്മയോടൊപ്പം ഇറങ്ങി വരുമായിരുന്നു. ഇറങ്ങി വന്നാൽ എന്താ കുഴപ്പം? അത് അത് പിന്നെ എന്താ, നിനക്ക് ആദ്യം വന്നാ ഇഷ്ടാവില്ല എന്നായിരുന്നോ? നിന്നെ അവൻ കല്യാണം കഴിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലേ? പറയ്, നീ നിന്റെ മനസ്സിലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഉപേക്ഷിച്ചോ? മന്ത്രിയുടെ സഹോദരൻ വന്നതോടെ അവരുടെ പണത്തിലും പ്രതാപത്തിലും നീ മയങ്ങി അല്ലേ? എങ്ങനെ കഴിയുന്നു നിനക്കിതിനൊക്കെ? പണവും പ്രശസ്തിയാണോ സ്നേഹത്തിന്റെ അളവുകൾ? അമ്മ എന്തൊക്കെയാ പറയുന്നത്? എന്നെ അങ്ങനെയാണോ അമ്മ കരുതിയിരിക്കുന്നത്? പിന്നെ എന്താ അങ്ങനെ പറഞ്ഞത്? ദുർഗേച്ചി ആദ്യം പോലെ തടഞ്ഞത് നന്നായിന്ന് നീ പറഞ്ഞത് എന്തിനാ? അത് പറയാതെ ഞാൻ സമ്മതിക്കില്ല, എനിക്കറിയണോ അത്? ഞാനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. മാമൻ ആദ്യയുടെ കാര്യത്തിൽ സ്ട്രിക്ട് ആണെന്ന് അമ്മയ്ക്കറിയില്ലേ? അമ്മ വിളിക്കുമ്പോ അവൻ ഇറങ്ങി വരികയും അമ്മയും അച്ഛനും ചേർന്ന് ഞങ്ങളുടെ വിവാഹം നടത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഞങ്ങളെ സമാധാനമായിട്ട് ജീവിക്കാൻ മാമൻ വിടുവോ? അതാ ഞാൻ അങ്ങനെ പറഞ്ഞു. അല്ല, നീ എന്നിൽ നിന്ന് എന്തോ മറക്കുന്നുണ്ട്. ഇത്രയും നാളും എന്തിനും ഏതിനും ഒപ്പം നിന്നിരുന്ന നീയാ. ദുർഗേച്ചയെ എതിർത്ത് തോൽപ്പിക്കുമെന്നും ആദിക്ക് ധൈര്യം കൊടുക്കാൻ അവന്റെ ഒപ്പം നിൽക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന നീ ഇപ്പൊ ആ രീതിയൊക്കെ മാറ്റി. എന്താ കാരണം? ഒന്നും മനസ്സിലാകാത്ത വെറും വിഡ്ഢിയാണ് ഞാനെന്ന് കരുതരുത്. സ്നേഹത്തിന്റെ മുന്നിലേ ഈ പ്രിയ പതറിയിട്ടുള്ളൂ, ബന്ധങ്ങൾക്ക് മുന്നിലേ ഞാൻ തോറ്റിട്ടുള്ളൂ എന്ന് കരുതി ആരും പറയുന്നത് അപ്പാടെ അങ്ങ് വിശ്വസിക്കുമെന്ന് വിചാരിക്കരുത്. ഞാൻ പറയുന്നത് എന്താ, അമ്മ കേൾക്കുന്നെന്താ? നിനക്ക് മനമാറ്റം ഉണ്ട് തുളസി, നിന്റെ എല്ലാ പെരുമാറ്റത്തിലും അത് വ്യക്തമാണ്. മാമനും അമ്മയും തമ്മിലുള്ള അടുപ്പം എന്നും നിലനിൽക്കണം, അത് മാത്രമേ എന്റെ മനസ്സിലുള്ളൂ. ഇപ്പൊ ആ അടുപ്പം ഇല്ലാതായി കഴിഞ്ഞില്ലേ? ഇന്നേട്ട് എന്നോട് ആദ്യമോനോട് സംസാരിക്കരുതെന്ന് പോലും പറഞ്ഞു. അവിടെ തീർന്നു ഞങ്ങൾ തമ്മിലുള്ള ബന്ധം. അമ്മ, ബന്ധങ്ങൾ അങ്ങനെ വാക്കുകൾ കൊണ്ട് മുറിച്ചു മാറ്റാൻ പറ്റുന്നതാണോ? ചിലപ്പോ പറ്റും. എത്ര വലിയ രക്തബന്ധവും ചില വാക്കുകൾ കൊണ്ട് മുറിച്ചറിയാൻ കഴിയും. ബന്ധങ്ങൾ വളരുന്നതും നിലനിൽക്കുന്നതും മനസ്സുകളില. നീയും ആദ്യം തമ്മിലുള്ള വിവാഹ നിശ്ചയം ഏട്ട് മുടക്കിയപ്പോൾ തന്നെ ബന്ധങ്ങൾക്ക് മുറിവേറ്റതാ. ഇന്നത്തോടെ അത് പൂർണ്ണമായി. ഇന്ന് എന്തൊക്കെ പറഞ്ഞെന്ന് നീയും കേട്ടതല്ലേ? സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറാകണം. ദേഷ്യപ്പെട്ടതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ ഇല്ലാതാകുന്നില്ല. സംയമനം പാലിക്കേണ്ടടുത്ത് അത് പാലിക്കണം. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും എടുത്തു ചാടി ഒന്നും ചെയ്യല്ലേ? ഇവിടെ നടന്നൊന്നും അച്ഛൻ അറിയരുതമ്മ. ഇനി അറിയാനൊന്നുമില്ല, സംസാരം മുഴുവൻ ഞാൻ കേട്ടു. നിന്റെ അമ്മ ദേഷ്യപ്പെട്ടതും ഞാൻ ടെൻഷനായതും ഞങ്ങള് വിഷമിച്ചതുമെല്ലാം മകളുടെ നല്ലതിനു വേണ്ടിയാ. മകളുടെ ഭാവിയല്ലാതെ മറ്റെന്താ ഞങ്ങൾക്ക് സന്തോഷിക്കാനുള്ളത്? മോളുടെ അമ്മ ചോദിച്ച അതേ ചോദ്യമാണ് എനിക്കുള്ളത്. എന്താണ് മോളുടെ മാറ്റത്തിനുള്ള കാരണം? എന്ത് രഹസ്യമാണ് മോള് ഞങ്ങളിൽ നിന്നും മറച്ചുവെക്കുന്നത്? തുളസിയെ വിവാഹം ചെയ്യാൻ പാടില്ല, വിധി നിങ്ങൾക്ക് അനുകൂലമല്ല. അതെന്താണെന്ന് വ്യക്തമാക്കണം. വ്യക്തമാക്കാം. ആദ്യം തുളസിയുമായുള്ള വിവാഹം നടക്കുന്നതോടെ
ഒരു മരണം അത് സുനിശ്ചിതമാണ്. വിവാഹം കഴിഞ്ഞ മൂന്നാം ദിവസം അത് സംഭവിക്കും. ഒരകാല മൃത്യു. നക്ഷത്രവിധി പ്രകാരം ഇവർ ഒന്നിച്ചാൽ വധുവിന്റെ അമ്മയ്ക്ക് മരണം സംഭവിക്കും. മോളെ, ആദ്യ വിവാഹം കഴിക്കാൻ മോൾക്ക് ഇഷ്ടമല്ലേ? നിന്റെ മനസ്സിൽ ഇപ്പൊ അവനില്ലേ? മോളെ, അച്ഛനോടും അമ്മയോടും പറയാ, നമുക്കിടയിൽ ഇതുവരെ ഒരു രഹസ്യം ഉണ്ടായിട്ടില്ലല്ലോ. ഇനിയും അങ്ങനെ തന്നെ മതി. സ്നേഹിക്കുന്നവർക്കിടയിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് ശരിയല്ല. അമ്മയും അച്ഛനും ആയല്ല എന്റെ കൺമുമ്പിലെ ദൈവങ്ങളായ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ടുള്ളത്. ശ്രീകോവിലിന് മുമ്പിൽ നിൽക്കുമ്പോ നമ്മുടെ മനസ്സിൽ എന്താ തോന്നാറ്? നമ്മുടെ ചിന്തകളിൽ കള്ളത്തരം തോന്നാറുണ്ടോ? ഇല്ല. തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കും, ക്ഷമിക്കണേന്ന് അപേക്ഷിക്കും. നിങ്ങളുടെ മുമ്പിലും എനിക്ക് അങ്ങനെ പറ്റൂ. കാരണം എന്റെ ദൈവങ്ങളെ, നിങ്ങൾ രണ്ടുപേരും. ഓർക്കാനാവാത്തത് ഞാൻ ഒരിക്കലും ചെയ്യില്ല. എന്നെ കുറ്റപ്പെടുത്തല്ലേ അമ്മ? മാമനും അമ്മയ്ക്കും തമ്മിൽ ശത്രുത കൂട്ടണ്ടെന്ന് കരുതിയോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്? സ്നേഹത്തിന് മുന്നിൽ സ്നേഹം കൊണ്ട് പകരം വീട്ടാനോ ഞാൻ നോക്കിയിട്ടുള്ളത്? അമ്മ മാമനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് ഈ ലോകത്തിൽ മറ്റാരെ കാണും എനിക്കറിയാം. മാമന്റെ മനസ്സും എനിക്കറിയാം. ആ ബന്ധം ഈ ലോകത്തെന്നും നിലനിൽക്കണം. ഈ അനിയത്തി ഏട്ടനും ഒരിക്കലും പിരിയാതിരിക്കണം. അത് മാത്രമേ എനിക്കുള്ളൂ. എന്തോ മോളെ, ഇത് കരയണോ? അശ്ശി, ഇത്രയും മനക്കെട്ട് നിനക്കൊള്ളോ? മോളെ, സ്നേഹത്തിന്റെ മുന്നിൽ അലിയാനുള്ളതല്ലേ അച്ഛാ മനസ്സിന്റെ ധൈര്യമൊക്കെ? അച്ഛനും അമ്മ എന്നെ കുറ്റക്കാരിയാക്കിയ ഞാൻ എങ്ങനെയാ സഹിക്കുക? മോളെ കുറ്റപ്പെടുത്തിയതല്ല, എന്താണ് മോളുടെ മനസ്സിലെ മാറ്റത്തിന് കാരണമെന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചുള്ളൂ. വേദനിപ്പിക്കാൻ നോക്കിയതല്ല മോളെ. എന്റെ മനസ്സിലെ വിങ്ങൽ ഞാൻ എങ്ങനെയാ നിങ്ങളെ ബോധ്യപ്പെടുത്തുക? വിധിയെ മറികടന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ വിവാഹം കഴിക്കാം. അമ്മയുടെ ജീവനേക്കാൾ വലുതാണ് ആദിമത്തുള്ള ജീവിതമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം. എനിക്ക് എന്റെ പ്രിയെ എന്നും ജീവനോടെ കാണണം. മറ്റൊന്നും എനിക്ക് വേണ്ട. അതുകൊണ്ട് മാത്രമാ മോളെ നീയും ആദ്യമായിട്ടുള്ള വിവാഹത്തിന് ഈ മാമൻ തടസ്സം നിന്ന്. നീ സങ്കടപ്പെട്ട പിന്നെ ഞാനും നിന്റെ അച്ഛനും തകർന്നു പോവില്ല. ഞങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഏക വഴിയ നീ. എന്റെ മോള് വിഷമിക്കരുത്. ഇല്ല, ഇനി ഞാൻ കരയില്ല.
മോനെ, അടുത്ത മാസം 17-ാം തീയതിയാ അച്ഛന്റെ ആണ്ട്. അറിയാമേ, അത് ഞാൻ മറക്കാറില്ലല്ലോ. 28 വർഷം കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ ആ വലിയ നഷ്ടത്തിന്. എന്റെ ജീവിതത്തിലെ ശക്തി സന്തോഷമെല്ലാം നിന്റെ അച്ഛനായിരുന്നു. അമ്മേ, അച്ഛൻ അച്ഛനൊപ്പം ആവില്ലെങ്കിലും ഞാൻ അമ്മയും പ്രിയയും ആ ദുഃഖത്തിന് വിട്ടുകൊടുക്കാതെ കൊണ്ടു നടക്കാൻ നോക്കിയിട്ടില്ലേ. അതെ, നിന്റെ അച്ഛന്റെ മനസ്സ് തന്നെയാ നിന്റേതും. സ്നേഹിക്കാൻ മാത്രമേ അറിയൂ. നിന്നെ കുറിച്ച് എപ്പോഴും വേവലാതിപ്പെടുന്നത് കൊണ്ടാണോന്നറിയില്ല. ഇന്നലെ രാത്രി ഞാൻ അച്ഛനെ നിന്നെ സ്വപ്നം കണ്ടു. എന്ത് സ്വപ്നം? ഞാൻ കണ്ട സ്വപ്നത്തില് അച്ഛൻ നിന്നോട് പറഞ്ഞെന്താണെന്നറിയോ? ഇതുവരെ എന്റെ മകൻ ശരിയാണെന്നുള്ള തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ തീരുമാനം നീ എടുത്തതോടെ എനിക്ക് നിന്നെ മനസ്സിലാകുന്നില്ല. എന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചിരുന്ന ആളല്ല നീ ഇപ്പോൾ. ഇത് അച്ഛൻ എന്നോട് പറയുമ്പോ അച്ഛന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അച്ഛൻ പറഞ്ഞ സത്യ, ഞാനിപ്പോ അപ്പോഴേ ഞാനല്ല. അച്ഛന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചിരുന്ന അപ്പഴേ മകനല്ല. നിനക്ക് എന്താടാ സംഭവിച്ചത്? എന്തിനാടാ സ്വന്തം മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നത്? നീയും തമ്മിലുള്ള അടുപ്പം എല്ലാ കാലത്തും ഉണ്ടാവണമെന്നും അതിനുവേണ്ടി നിങ്ങളുടെ മക്കളെ തമ്മിൽ വിവാഹം കഴിപ്പിക്കണമെന്ന് തീരുമാനം എടുത്തിരുന്ന നീ എത്ര പെട്ടെന്നാടാ മറ്റൊരാളായി മാറിയത്. ഒരിക്കലും എടുക്കാത്ത തീരുമാനങ്ങൾ എന്തിനാ എടുത്തത്? ഇനി ആതിരയും ആദിയും തമ്മിലുള്ള വിവാഹം കൂടെ നിശ്ചയിക്കപ്പെടുന്നതോടെ എല്ലാം എന്നേക്കും നഷ്ടപ്പെടും. ആദിയും തുളസിയുമായുള്ള വിവാഹമാണ് നടക്കേണ്ടത്. ആദേ നടക്കാൻ പാടുള്ളൂ. ദുർഗയെ നീ ഭയപ്പെടുന്നു. ഇല്ലാത്ത ശത്രുവിനെയാ റിയയിൽ ദുർഗ കാണുന്നത്. അത് ഇന്നോ ഇന്നലെ ഒന്നും തുടങ്ങിയതല്ലോ. അമ്മയ്ക്കറിയാത്ത ചിലതുണ്ട്. അതിപ്പോ എനിക്ക് അമ്മയോട് പറയാനാവില്ല. പക്ഷേ ഒന്നെനിക്ക് ഉറപ്പാ, അമ്മേ അമ്മ പറഞ്ഞതുപോലെ മരിച്ചുപോയർ നമുക്ക് മുന്നിലുണ്ടെങ്കിൽ എന്റെ അച്ഛൻ എന്നെ മനസ്സിലാവും. എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് അച്ഛന് മനസ്സിലാവും. അച്ഛന്റെ ആത്മാവ് ഒരിക്കലും എന്നെ ശപിക്കില്ല. പാണ്ഡുവലിക്ക് എള്ളും പൂവൊക്കെ സമർപ്പിക്കുമ്പോ അത് നിറഞ്ഞ മനസ്സോടെ എന്റെ അച്ഛന്റെ ആത്മാവ് സ്വീകരിക്കും. നീ എന്തൊക്കെ പറയുന്നത്? നിന്റെ ബുദ്ധിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അച്ഛന്റെ ആത്മാവിനെ നീ ചെയ്യുന്ന തെറ്റിലേക്ക് പങ്കുചേർക്കില്ല. എവിടെയാ നിനക്ക് തെറ്റിയത്? ഇത് തെറ്റല്ല അമ്മേ, ഞാനെടുത്ത ഈ തീരുമാനമാണ് ശരി. ആദ്യം തുളസി വിവാഹത്തിലാവാൻ പാടില്ല.
അമ്മക്ക് എന്നെ പ്രിയക്ക് ഇങ്ങനെയൊക്കെ കാണണ്ടേ? അതിനെ ആദ്യം തുളസി ഒരുമിക്കരുത്. ഇനി എനിക്കൊന്നും നിന്നോട് പറയാനില്ല. കാലം ഇതിന്റെ മറുപടി നിനക്ക് തരും. ആദ്യം തുളസി വിവാഹിതരായ അമ്മയ്ക്ക് നമ്മുടെ മകളെ നഷ്ടമാവും. അത് ഞാൻ എങ്ങനെ പറയാം അമ്മയോട്? ആദ്യം മാതിരി വിവാഹിതരാവട്ടെ. ഗുഡ് മോർണിംഗ് മാഡം. ഗുഡ് മോർണിംഗ് മാഡം. ഇതാണ് ഞാൻ പറഞ്ഞ ഈവന്റ് മാനേജ്മെന്റിന്റെ മാനേജർ. നിങ്ങൾക്ക് കേറ്ററിംഗ് സർവീസും ഇല്ലേ? ഉണ്ട് മാഡം. ചൈനീസും കോണ്ടിനെന്റൽ ഡിഷസും എല്ലാം ഉണ്ട്. നമ്മുടെ കേരള സദ്യ മതി. പക്ഷെ മൂന്ന് തരം പായസം വേണം. പാലട, ഗോതമ്പ്, ചെറുപയർ, പിന്നെ ഐസ്ക്രീമും പുഡിങ്ങും. ഓക്കെ. ഇതാണ് ഞങ്ങളുടെ മെനു. ഏത് ഐറ്റംസ് സെർവ് ചെയ്യും? ഓക്കെ. പിന്നെ ഫ്ലവർ, സ്റ്റേജ് അറേഞ്ച്മെന്റ്സ്, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, ഇതൊക്കെ നിങ്ങൾ തന്നെ ഏറ്റണം. ഓക്കെ മാഡം. എന്റെ മോന്റെ എൻഗേജ്മെന്റ് ആണ്, ഒന്നിലും ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. ഓക്കെ ഷിജു, എല്ലാത്തിലും ഷിജുവിന്റെ ശ്രദ്ധ വേണം. ശരി മാഡം. ക്യാഷ് ഒരു വിഷയമല്ല, എത്ര അമൗണ്ട് എന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നോക്കിട്ട് പറയാം മാഡം. ശരി ശരി മാഡം. നീ എന്തിനു എന്നെ കുറ്റപ്പെടുത്തുന്നേ? ഞാൻ അവൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാ ചെയ്തതെന്ന് എനിക്കറിയില്ലേ. അവളാണെങ്കിലും ഒരു തരത്തിലും ഒന്നിനെ സമ്മതിക്കുന്നുമില്ല. എനിക്കിതാ മനസ്സിലാവാത്തെ. നീ ഒരു ഭാഗത്ത് തുളസിയെ കുറ്റം പറയും, അവള് നിന്നെയും. ഇങ്ങനെയായാൽ നിങ്ങളുടെ കല്യാണം അടുത്ത കാലത്തൊന്നും നടക്കാൻ പോകുന്നില്ല. എടാ, എല്ലാം അറിഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ പറയുന്നല്ലേ എനിക്ക് സങ്കടം. എങ്ങോട്ടെങ്കിലും ഒളിച്ചോടി പോവാന്ന് പറഞ്ഞ് അമ്മയുടെ ആഭരണങ്ങൾ എടുത്തോണ്ട് വന്നവനാ ഞാൻ. എന്നിട്ടോ, എന്നിട്ട് തുളസി വന്നോ? അതിന്റെ പേരില് വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി. ഭാഗ്യത്തിനാ ഞാൻ രക്ഷപ്പെട്ടത്. ശരിക്കും നിന്റെയും തുളസിയുടെയും പ്രശ്നം എന്താ? അച്ഛനമ്മമാരുടെ അനുവാദത്തോടെ വിവാഹം കഴിക്കണം, അതാണ് ആഗ്രഹം. ആ ആഗ്രഹം ഒരിക്കലും നടക്കാത്ത കാര്യമാണെന്ന് നിനക്കും തുളസിക്ക് അറിയുകയും ചെയ്യാം. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾ പിന്മാറാൻ തയ്യാറുമല്ല. നിങ്ങൾ രണ്ടാളും ആഗ്രഹിക്കുന്ന അതല്ലേ? എടാ, അങ്ങനെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള സത്യ. പക്ഷെ അതൊരിക്കലും നടക്കില്ലെന്ന് അറിഞ്ഞോടെ ഞാൻ ആ ആഗ്രഹത്തിൽ നിന്ന് പിന്മാറി. ആരുടെയും സമ്മതമില്ലാതെ എവിടേക്ക് പോവാനും എങ്ങനെയും ജീവിക്കാനും ഞാൻ തയ്യാറാ. പക്ഷേ തുളസി വരാൻ തയ്യാറല്ല. ഹലോ, എവിടെ എത്തി? ഞങ്ങൾ അമ്പലത്തിനടുത്ത് തന്നെയുണ്ട്. ശരി, വേഗം വാ. എന്താടാ? അവരിപ്പോ എത്തും. ആരാ? തുളസിയും സ്നേഹയും. ഞാൻ സ്നേഹയുടെ അടുത്ത് തുളസിയെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞായിരുന്നു. എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവാതെ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല. അവൾക്ക് താല്പര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും പറഞ്ഞ എനിക്ക് മനസ്സ് മറുത്തു തുടങ്ങി. ഇത്രയും നാള് എനിക്ക് ധൈര്യമില്ലാത്തവനെന്നായിരുന്നു അവളുടെ പരാതി. മന്ത്രിയുടെ ബ്രദറുമായിട്ടുള്ള വിവാഹ നിശ്ചയം വരെ ഞാൻ നിർത്തി വെച്ചില്ലേ? എന്നിട്ടും തുളസിക്കപ്പോഴും ഞാൻ ധൈര്യമില്ലാത്തവൻ. ആദി, നീ ഇങ്ങനെ ഡിപ്രസ്ഡ് ആവല്ലേ. അവളുടെ ഭാഗം കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം. Thank you.